എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഹൈദരാബാദി ചിക്കൻ പക്കോടയാണ്. അത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി 300 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ, ആവശ്യത്തിന് ഉപ്പ്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി 1 സ്പൂൺ കാശ്മീരി ചില്ലി, 1 സ്പൂൺ ഗരം മസാല, സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 സ്പൂൺ വിനാഗിരി, 1 സ്പൂൺ കോൺഫ്ലവർ. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എരിവ് ആവശ്യമുണ്ടെങ്കിൽ 1 സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം. ഇനി 30 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. 30 മിനിറ്റ് കഴിഞ്ഞ് ഇതിലേക്ക് 1 സ്പൂൺ കടല മാവും 1 സ്പൂൺ കസ്തൂരി മേത്തിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇതിന് ശേഷം നമുക്ക് ഉടൻ തന്നെ വറുക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ 250 ഗ്രാം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നൊന്നായി ഇട്ട് കൊടുക്കാം. ഇത് 2 മിനിറ്റ് ഒന്ന് അല്പം ഫ്രൈ ആയതിനു ശേഷമുള്ളതാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വിഭവം എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, താങ്ക്സ്.